നമസ്കാരം, ഞാൻ ഹസീറാണ്. ഇപ്പോൾ ഞാൻ ഇരിക്കുന്നത് ദുബായ് എയർപോർട്ടിലാണ്. ഇത്ര കുറേ കാലമായി ഞാൻ വീഡിയോ ചെയ്തിട്ട്, ഇത്ര നാളും വീഡിയോ ചെയ്യാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്ര നാൾ ജയിലിലായിരുന്നു. ജയിലിൽ ആൻഡ് മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് അക്കാം അടിച്ചരാന്ന് പറഞ്ഞിട്ട് 5 മാസമായിട്ട് അക്കാം അടിക്കാതിരുന്നിട്ടാണ് ഞാൻ ജയിലിൽ പോകേണ്ട വന്നത്. എന്നെ പുറത്തുനിന്ന് പിടിക്കുകയും ജയിലിലടക്കുകയും ചെയ്തു. അതിനുശേഷമുള്ള ജീവിതം എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ദുരിതമായി, ഇതുവരെ ഞാൻ അനുഭവിച്ചിട്ടില്ലാത്ത ഏറ്റവും ദുരിതമായ ജീവിതമായിരുന്നു അനുഭവിച്ചിരുന്നത്. ജയിലിൽ എങ്ങനെ ആയിരിക്കരുത്, അത്രമാത്രം, അതായത് ഒരു നമ്മുടെ ഒരു ശത്രുക്കൾക്ക് പോലും ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഒരു 30 ആളടങ്ങുന്ന ചെറിയൊരു സെല്ലിൽ കുടിക്കാൻ വെള്ളമില്ലാതെ, കുടിക്കാൻ വെള്ളം ചോദിച്ചാൽ ബാത്റൂമിലെ വെള്ളം കുടിക്കാൻ വേണ്ടി പറയുന്നത്, കുളിക്കാൻ കഴിയാതെ, നേരെ വണ്ണം ബാത്റൂമിൽ പോകാൻ കഴിയാതെ, ഉറങ്ങാൻ കഴിയാതെ, വീട്ടുകാരോട് സംസാരിക്കാൻ കഴിയാതെ, അത്രയും ദിവസങ്ങൾ തള്ളി നീക്കേണ്ടി വന്നവർ എങ്ങനെയാണ് പറയേണ്ടതെന്നറിയില്ല. ശരിക്കും ഇമോഷണലായി പോവും. നിങ്ങളെ ഇതൊക്കെ അറിയിക്കണമെന്ന് വിചാരിച്ചു. നമ്മുടെ നിസ്സാരമായ ഒരു അക്കാമില്ലാത്തതിൻ്റെ പ്രശ്നത്തിൽ നമ്മൾ ഇത്രമാത്രം അനുഭവിക്കേണ്ടി വന്നു. അതിനു പുറമേ നിന്നുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവരുടെ ശല്യം, ഉറങ്ങാൻ വിടാതെ മുഖത്ത് കമ്പിളിയിടുകയും, കുവൈത്തുകളെ പിടിച്ചു കഴിഞ്ഞാൽ അതിനേക്കാൾ കഷ്ടം. പോലീസിൻ്റെ ടോർച്ചറിന് പുറമേ കുവൈത്തികൾ വന്നിട്ട് അവർ അവിടെ ഇരുന്ന് സിഗരറ്റ് വലിക്കുകയും ബഹളം ഉണ്ടാക്കുകയും ഉറങ്ങുന്ന ആൾക്കാരെ ശല്യപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു തരത്തിലുള്ളതായിരുന്നു ജീവിതം എന്ന് പറഞ്ഞാൽ. നമ്മൾ കിടക്കുന്നിടത്ത് നിന്ന് കിടക്കാനാകെ കുറച്ച് സമയം കിട്ടും. ആ കിടക്കുന്നിടത്ത് നമ്മൾ എടുത്ത് എണീപ്പിച്ചിട്ട് പുറത്തു പോയിരിക്കാൻ പറയും, അവിടെ കിടക്കുകയും അങ്ങനെ കുറേ കാലം 40 ദിവസത്തോളം ഇത്തരത്തിലുള്ള ടോർച്ചർ അനുഭവിച്ചിട്ടാണ് ഞാൻ വരുന്നത്. ശരിക്ക് പൊതുവെ നമ്മുടെ അക്കാമില്ലാത്തതിൽ പിടിച്ചു കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞാൽ സാഫർ ജയിലിലിടലാണ് പൊതുവെ ഉള്ള പതിവ്. ഇവിടെ 40 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ സാഫർ ജയിലിലിട്ടത്. സാഫർ ജയിലിലിട്ടലും സാഫർ ജയിലിലും ഇതുപോലത്തുള്ള അനുഭവം തന്നെയായിരുന്നു. വെറുതെ ആ വരുന്ന കഴിഞ്ഞാൽ എന്തിനായിരിക്കുന്ന, നീ എന്താ വീട്ടിലാണ് വന്നതെന്ന് പറഞ്ഞിട്ടുള്ള ചവിട്ട്, എങ്ങനെയാ പറയണ്ടെന്നറിയില്ല. അത്തരത്തിലുള്ള അനുഭവിച്ചിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പം രാത്രി 12 മണിയായി, 1:45 നമ്മൾ ഫ്ലൈറ്റ് വരുന്നത്. എങ്ങനെയാ ഇതൊക്കെ അറിയിക്കണം എന്നറിയില്ല. ഭക്ഷണത്തിന് അടി കഴിയുന്നത് ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ടു. എങ്ങനെയാ ഇത് പറയണ്ടേ? എന്താ പറയണ്ടെന്നറിയില്ല. ഏതായാലും നമ്മളിപ്പോൾ ഫ്ലൈറ്റിന് ടൈമായി, ഇങ്ങനെ നേരെ നാട്ടിലേക്ക് പോവാണ്. ഇത്തരത്തിലുള്ള ടോർച്ചർ ജീവിതത്തിൽ ആർക്കും അനുഭവിക്കാൻ ഇടവരരുതെന്നാണ് ഞാനിപ്പം പ്രാർത്ഥിക്കുന്നത്, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അത്തരത്തിലുള്ള അനുഭവമായിരുന്നു ജീവിതത്തിൽ ഇത്രമാത്രം അനുഭവിച്ചൊരു ഈ സാഫർ ജയിലിൽ അഥവാ ഇങ്ങനത്തെ ജയിലിൽ കിടന്ന ആൾക്ക് ചില സമയം ഇതിനെക്കുറിച്ചിട്ട് അറിയണ്ടാവും. ഒരാളെയും ബന്ധപ്പെടാൻ കഴിയാതെ, വീട്ടിലെ അവസ്ഥ എന്താണെന്നറിയാൻ കഴിയാതെ ഇത്രയും കാലം നിൽക്കേണ്ടി വന്നത്, എങ്ങനെ ഇത് അറിയിക്കേണ്ടതെന്നറിയില്ല. ഇപ്പം ഏതായാലും അതിനെല്ലാം വിരാമമായി. നമ്മൾ പല ആഗ്രഹങ്ങളോട് കൂടിയിട്ടാണ് നമ്മൾ ശരിക്ക് ഗൾഫ് രാജ്യങ്ങളിൽ വരുന്നത്. പക്ഷേ അതൊക്കെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാകുന്ന രീതിയിലായിപ്പോയി. എന്തായാലും ഇതൊക്കെ നിങ്ങൾ അറിയിക്കണം എന്ന് വിചാരിച്ചു. പൊതുവേ ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് വീഡിയോയിലൂടെ പങ്കുവെക്കലുണ്ട്, എൻ്റെ വർക്ക് ചെയ്യുന്ന സ്ഥലമായിക്കോട്ടെ ഒക്കെ. അപ്പോൾ അത്തരത്തിൽ ഇത് നിങ്ങൾ അറിയിക്കണം തോന്നി. ഇനി നേരെ മുംബൈയിലേക്ക് പോവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഷെയർ ചെയ്യുക, കാരണം ഇത്തരത്തിലുള്ള അനുഭവം ഇല്ലാതിരിക്കട്ടെ ആർക്കും. അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഞാൻ വേറൊരു സമയത്ത് എടുത്തിട്ട് നിങ്ങൾക്ക് പറയുന്നതായിരിക്കും. കാരണം ഇപ്പം അങ്ങനെ പറയാനുള്ളൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ എന്താ പറഞ്ഞതെന്ന് തന്നെ കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഗുഡ് ബൈ.